അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷ ജൂലൈ 25-ന്. പുതിയ പരീക്ഷ മെയ് 3-ന് നടത്തിയ പരീക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയതിനെ തുടർന്ന് പുതിയ അപേക്ഷകൾ സ്വീകരിക്കില്ലെന്ന് CBSE. സോളാർ കമ്മീഷനിൽ അട്ടക്കുളങ്ങര ജയിൽ സൂപ്രണ്ട് ഹാജരാക്കിയത് തിരുത്തിയ സന്ദർശക രജിസ്റ്റർ. സരിതയെ അമ്മയും ബന്ധുവും സന്ദർശിച്ച സമയം തിരുത്തി. രജിസ്റ്ററിലെ പേജുകൾ നീക്കം ചെയ്തതായും ചട്ടങ്ങൾ പാലിക്കാതെ സന്ദർശകരെ പ്രവേശിപ്പിച്ചതായും കണ്ടെത്തി. അരുവിക്കരയിൽ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക്. പ്രചാരണം കൊഴുപ്പിക്കാൻ സുരേഷ് ഗോപിയും ഇന്നസെന്റും. അഴിമതിയുടെ കാര്യത്തിൽ VS അച്യുതാനന്ദന് ഇരട്ടത്താപ്പെന്ന് കെ ആന്റണി. മുന്നണിയിലെടുക്കുമെന്ന് ബാലകൃഷ്ണപിള്ളയ്ക്കും PC ജോർജിനും പ്രതീക്ഷ നൽകിയിട്ടില്ലെന്ന് കാനം രാജേന്ദ്രൻ. സംസ്ഥാനത്ത് പനി പടരുന്നു. പകർച്ചപ്പനിയിൽ മരണം 120ആയി. തൃശൂരിൽ കരിമ്പനി റിപ്പോർട്ട് ചെയ്തു. മഴയിലും കാറ്റിലും കനത്ത നാശനഷ്ടം. വയനാട്ടിൽ 6 കോടിയുടെ കൃഷിനാശം. പാൽ, കുപ്പിവെള്ളം, ഭക്ഷ്യ എണ്ണ എന്നിവയുടെ ഗുണനിലവാര പരിശോധനയിൽ ജാഗ്രത പാലിക്കാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയുടെ നിർദ്ദേശം പാക്ക് ചെയ്ത ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം സംബന്ധിച്ച് പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ. കേരള, കർണാടക, മഹാരാഷ്ട്ര തീരത്ത് ന്യൂനമർദ്ദപാത്തി സജീവമായതാണ് കേരളത്തിൽ കാറ്റോടുകൂടിയ ശക്തമായ മഴയ്ക്ക് കാരണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഈ മാസം 27 വരെ ശക്തമായ കാറ്റോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ശക്തമായ കാറ്റിനോടൊപ്പമുള്ള മഴ കാലവർഷത്തിൽ സാധാരണയാണ്. ഇക്കുറി പടിഞ്ഞാറൻ കാറ്റിന് ശക്തി കൂടി. ഇതാണ് വടക്കൻ ജില്ലകളിലും മറ്റും കാറ്റോടുകൂടിയ മഴയുണ്ടാവാൻ കാരണം. നിലവിലെ സാഹചര്യത്തിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ഒഡീഷയിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് കേരളത്തിൽ മഴ ശക്തമാക്കിയത്. ഈ ന്യൂനമർദ്ദം പശ്ചിമബംഗാൾ ഭാഗത്തേക്ക് നീങ്ങിയത് കാറ്റിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. കേരളത്തിലുടനീളം കാറ്റ് ശക്തമായിട്ട് വീശുന്നുണ്ട്. വടക്കൻ ജില്ലകളിൽ ഇതുപോലെ മഴയും കൂടെ ഉള്ളതുകൊണ്ട് കൂടുതൽ അത് അതിൻ്റെ ഒരു ഫീലിംഗ് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. കാറ്റ് ശക്തമാകുന്ന അവസരത്തിൽ മൺസൂൺ കൂടുതൽ ശക്തി പ്രാപിക്കും. അതുപോലെ തന്നെ തീരപ്രദേശത്ത് കാണപ്പെടുന്ന ന്യൂനമർദ്ദപാത്തി, കേരള, കർണാടക, മഹാരാഷ്ട്ര തീരത്ത് കാണപ്പെടുന്ന ന്യൂനമർദ്ദപാത്തി അത് വളരെ സജീവമാണിപ്പോൾ. കാറ്റിൻ്റെ ശക്തി കൂടാൻ അതും ഒരു കാരണമാണ്. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൽ വടക്കൻ ജില്ലകളെ അപേക്ഷിച്ച് തെക്കൻ ജില്ലകളിൽ പൊതുവെ മഴ കുറവാണ് ലഭിക്കാറ്. വടക്ക് 300 സെന്റിമീറ്റർ മഴ ലഭിക്കുമ്പോൾ തെക്ക് 100 സെന്റിമീറ്റർ മാത്രമേ ലഭിക്കാറുള്ളൂവെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു. ഇതുവരെ 317.6 മില്ലിമീറ്റർ മഴയാണ് കേരളത്തിൽ ലഭിച്ചിട്ടുള്ളത്. ലഭിക്കേണ്ട മഴയുടെ 32% കുറവാണിത്. മീഡിയ 1, തിരുവനന്തപുരം. കോഴിക്കോടിന് പിന്നാലെ കണ്ണൂർ ജില്ലയുടെ തീരപ്രദേശങ്ങളിലും തീക്കാറ്റ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഉഷ്ണക്കാറ്റിൽ തീരദേശത്തെ മരങ്ങളും ചെടികളും കരിഞ്ഞുണങ്ങി. ഉഷ്ണക്കാറ്റുണ്ടായ പ്രദേശങ്ങളിൽ റവന്യൂ ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി. കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലം, ആയിക്കര, മുഴുപ്പിലങ്ങാട്, പഴയങ്ങാടി, ഏഴരക്കടപ്പുറം, എടക്കാട് മേഖലകളിലാണ് തീക്കാറ്റ് വീശിയത്. കാറ്റിൽ ചെടികളും മരങ്ങളുടെ ചില്ലകളും വാടിക്കരിഞ്ഞു. പയ്യാമ്പലം സർക്കാർ അതിഥി മന്ദിരത്തിലെ വ്യൂപാത്ത് വേയിലെ മരങ്ങളും കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. ഏഴരക്കടപ്പുറത്ത് തെങ്ങിന്റെ ഓലകളും കാറ്റിൽ കരിഞ്ഞു. ഒരു 1-2 മണിക്കൂർ കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. പ്രത്യക്ഷത്തിൽ ഇതിപ്പോൾ ചന്ദ്രമാണ്. ഇത് എത്ര പെട്ടെന്നാണ് ഇതിങ്ങനെ ഉണങ്ങിപ്പോയത് എന്നൊന്നും പറയാൻ പറ്റില്ല. മണിക്കൂറുകൾ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഇവിടെ വന്നിരിക്കുന്ന സ്ഥിരം വരുന്ന ഈ CV പാർക്കിൽ വരുന്നവരൊക്കെ വരുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട് എന്ന രീതിയിലൊക്കെ ഞങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് തീരത്ത് തീക്കാറ്റ് വീശിയത്. ഈ സമയം അന്തരീക്ഷത്തിൽ കനത്ത ചൂടനുഭവപ്പെട്ടതായും നാട്ടുകാർ പറഞ്ഞു. ജില്ലയിൽ കനത്ത മഴ ഉണ്ടെങ്കിലും ശക്തമായ ഉഷ്ണം അനുഭവപ്പെടുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ ഭീതിയിലാണ്. പ്രദേശത്ത് സന്ദർശനം നടത്തിയ റവന്യൂ ഉദ്യോഗസ്ഥർ ദുരന്ത നിവാരണ സേനയെ വിവരങ്ങൾ ധരിപ്പിച്ചു. മീഡിയ 1, കണ്ണൂർ. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് കാരണമെന്ന് സ്പെഷ്യൽ എഡിഷൻ പരിശോധിക്കുന്നു. കാലാവസ്ഥാ ശാസ്ത്രജ്ഞനും CWRDM ടെക്നിക്കൽ ഓഫീസറുമായ അബ്ദുൾ ഹമീദ്. അദ്ദേഹം കോഴിക്കോട് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ചർച്ചയിൽ പങ്കെടുക്കും. പരിസ്ഥിതി പ്രവർത്തകൻ ജയകുമാർ തിരുവനന്തപുരം സ്റ്റുഡിയോയിലുണ്ട്. കർഷകനായ ചെറുവയൽ രാമൻ വയനാട് ബ്യൂറോയിൽ നിന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. ആദ്യം ചെറുവയൽ രാമൻ, താങ്കളുടെ അനുഭവ പരിചയത്തിൽ മഴയുടെ രീതിയിൽ എന്ത് മാറ്റങ്ങളാണ് ഈ കാലത്തിനിടെ അനുഭവപ്പെടുന്നത്? ഈ മൺസൂണിൽ മഴ ഏതു വിധത്തിലാണ് കർഷകൻ എന്ന നിലയിൽ താങ്കൾക്ക് അനുഭവപ്പെടുന്നത്? രാമൻ, കേൾക്കാമോ?
റൈറ്റ്, രാമനിലേക്ക് മടങ്ങിയെത്താം. ഞാൻ അബ്ദുൽ ഹമീദിലേക്ക് പോകുന്നു. ശ്രീ അബ്ദുൽ ഹമീദ്, ഈ മൺസൂൺ തുടങ്ങുമ്പോൾ ദുർബലമായിരുന്നു, പിന്നീട് ശക്തമായ മഴ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മൺസൂണിൻ്റെ തുടക്കത്തിലും ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് എത്തുമ്പോഴും എന്തെങ്കിലും മാറ്റം മൺസൂണിൻ്റെ വരവിലും അതിൻ്റെ പുരോഗതിയിലും ഉണ്ട് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും മാറ്റങ്ങൾ നിരീക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അസ്വാഭാവികമായിട്ട് ഒന്ന് പറയാനില്ല. കാരണം നമ്മുടെ മഴയുടെ വിതരണത്തിലെ രീതി നോക്കിക്കഴിഞ്ഞാൽ, എത്രയോ കാലമായി നോക്കിക്കഴിഞ്ഞാൽ, മൊത്തം മഴയുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള മഴ ഓരോ സീസണിലും കിട്ടുന്നുണ്ട്. പക്ഷേ പ്രശ്നം അതല്ല, ഇതിൻ്റെ വിതരണത്തിലെ ഒരു അപാകത, ഒരു അനോമലി നമുക്ക് ഈ അടുത്ത കാലത്തായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് നിന്ന് പെയ്യേണ്ട മഴ അങ്ങനെ പെയ്യുന്നില്ല. ഇടവിട്ട് പെയ്യുന്ന മഴ അതിശക്തിയായിട്ട് പെയ്യുന്നു, വളരെ കുറച്ച് സമയം കൊണ്ട് പെയ്ത് തീരുന്നു എന്നുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഇത് ആഗോള താപനവുമായി ബന്ധപ്പെടുത്തി പഠിക്കേണ്ട സംഗതികളാണ്. ധാരാളം പഠനങ്ങൾ ആ മേഖലയിൽ നടക്കുന്നുണ്ട്, ഈ രീതിയിൽ നടക്കുന്നുണ്ട്. അതിന് കാരണം നമ്മുടെ ഈ മഴ എന്ന് പറയുമ്പം നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷ സ്ഥിതിയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അന്തരീക്ഷം വളരെ ചലനാത്മകമായിട്ടുള്ള ഒരു അന്തരീക്ഷ സ്ഥിതിയാണ്. അതിൻ്റെ ഘടനയും അതിൻ്റെ ചേരുവയും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിന് ആക്കം കൂട്ടുന്ന നിലയിലാണ് നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എമിഷനും അതുപോലെ ഹരിതഗ്രഹവാതകങ്ങളുടെ എമിഷനും ഈ അന്തരീക്ഷത്തിൻ്റെ ചേരുവയിലും മാറ്റം വരുന്നുണ്ട്. ആ മാറ്റം വരുത്തുന്നത് എന്തുകൊണ്ടും പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാറ്റിൻ്റെ ഗതി, അതിൻ്റെ വേഗത, ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് കഴിഞ്ഞകാല ചരിത്രം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മഴയുടെ വിതരണത്തിൽ ഹിസ്റ്ററി വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ പ്രെഡിക്റ്റ് ചെയ്യാൻ വയ്യാത്ത ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ലോങ് റെക്കോർഡ്, വളരെ കാലത്തെ റെക്കോർഡ് നമ്മൾ നോക്കുന്ന സമയത്ത് ജൂൺ 1 കൃത്യമായിട്ട് ശരാശരികൾ എടുത്ത് നോക്കുന്ന സമയത്ത് ജൂൺ 1 തന്നെയാണ് സ്ട്രൈക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ജൂൺ 1 തന്നെ മഴ പ്രതീക്ഷിക്കുന്നു. ആ രീതിയിലുള്ള ഇത്തവണത്തെ മൺസൂണിൽ പ്രധാനമായും പറയുന്ന മറ്റൊരു മാറ്റം, മഴ, ശക്തമായ കാറ്റ് മൺസൂൺ മഴയ്ക്കൊപ്പം ഉണ്ടാകാറുണ്ട്. പക്ഷേ കുറച്ചുകൂടി വേഗം ആ കാറ്റിന് ഇത്തവണയുണ്ട്, അല്ലെങ്കിൽ ഒരു ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിലേക്കുള്ള കാറ്റ് ഈ മഴയ്ക്കൊപ്പം ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് വളരെ ശരിയാണ്. അത് ഇപ്പം പെയ്യുന്ന മഴയുടെ പിന്നെ രീതി നോക്കിക്കഴിഞ്ഞാൽ ആ രീതി ഇത് തന്നെയാണ്, ഇങ്ങനെയാണ് കാണുന്നത്. വളരെ അത് ശക്തിയായിട്ടുള്ള കാറ്റടിക്കുന്നു, കാറ്റിൻ്റെ വേഗത വളരെ കൂടുതലാണ്. മഴയുടെ പെയ്യുന്ന അതിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ, അതിൻ്റെ തീവ്രത നോക്കിക്കഴിഞ്ഞാലും വളരെ കൂടുതലാണ്. അതേസമയം അതൊരു ഷോർട്ട് സ്പാൻ, ഒരു കുറഞ്ഞ സമയത്തേക്ക് അതങ്ങനെ അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ബോംബെയിൽ ഇപ്പം നമുക്ക് മുംബൈയിൽ സംഭവിച്ച ഈ മഴ, അടുത്ത കാലത്ത് ഇപ്പോൾ സ്ട്രൈക്ക് ചെയ്ത മഴ നോക്കിക്കഴിഞ്ഞാലും അതും ഈ രീതി തന്നെയാണ്. പെട്ടെന്ന് അവിടെ ഒരു ന്യൂനമർദ്ദ മേഖല രൂപപ്പെടുന്നു, ശക്തിയായിട്ടുള്ള മഴ അവിടെ പെയ്യുന്നു. നമുക്ക് കിട്ടേണ്ടിരുന്നപ്പം ഈ ജൂൺ 7, 12 ആ സമയത്തുണ്ടായിട്ടുള്ള ഒരു വ്യതിയാനം, നമ്മുടെ ഈ വാതയാനങ്ങൾക്ക് വന്നിട്ടുള്ളൊരു മാറ്റം നമുക്ക് നമ്മുടെ ശ്രദ്ധ, അതാണിപ്പോൾ പറയുന്നത്. ഇതിനെ ഒരു അശോഭ എന്ന പേരിൽ ഒരു ചുഴലിക്കാറ്റ് രൂപപ്പെടുകയും അത് വടക്കോട്ട് സഞ്ചരിച്ച് പടിഞ്ഞാറേക്ക് മാറിപ്പോവുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അത് കേരളത്തിൽ നിന്ന് പെയ്തിട്ട് മുമ്പേ ആ രീതിയിൽ മുന്നോട്ട് പോകേണ്ട മഴയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ വാതയാനങ്ങളുടെ ഗതിയിൽ, കാറ്റിൻ്റെ ഗതിയിലൊക്കെ തന്നെ മാറ്റം വരുന്നു. പലതും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ വയ്യാത്ത നിലയിലേക്ക് മാറി വരുന്നുണ്ട്. ഇത് തീർച്ചയായും കാലാവസ്ഥ മാറ്റവുമായി, ആഗോള താപനവുമായി ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ. റൈറ്റ്. ചെറുവേൽ രാമനുണ്ട്, വയനാട് ബ്യൂറോയിൽ. രാമൻ, ഞാൻ നേരത്തെ ചോദിച്ച കാര്യം തന്നെ, താങ്കളുടെ അനുഭവ പരിചയത്തിൽ മഴയ്ക്കുണ്ടായ മാറ്റം എത്രത്തോളമാണ്, അതെങ്ങനെയാണ് കാർഷിക വൃത്തിയെ, പൊതുവിൽ ജീവിത രീതിയെ ബാധിച്ചിരിക്കുന്നത്? ഈ മഴയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ പഴയകാലത്ത് എൻ്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഈ മഴ വളരെയേറെ കാലാവസ്ഥ മാറ്റം വന്നിട്ടുണ്ട്. സാധാരണ ഈ ഇടവം പിന്നെ 15 കഴിഞ്ഞാൽ ഇടവപ്പാതി എന്നാണ് പറയാറ്. ഇപ്പം ആ ഇടവപ്പാതി ഇല്ലാതെ വന്നു. മാത്രമല്ല, ഇടവപ്പാതിക്ക് ഈ സമയത്ത് ഈ പുഴയിലെ പുഴ മത്സ്യം പിന്നെ വയലിൽ കയറുക, അത് ഏകദേശം ഒരു 4-5 ദിവസം നീണ്ടു നിൽക്കുന്ന ചെറിയൊരു കാറ്റും മഴയും കോളൊക്കെ ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 5-6 ദിവസം, ഒരാഴ്ചക്ക് ആ മഴ മാറും.
ആ മഴ മാറിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ മഴ വരുന്നത് ജൂൺ മാസത്തിലാണ്. ഏകദേശം ഒരു ജൂൺ 1-2 ദിവസം ആകുമ്പോഴേക്കും ആ ജൂൺ മാസം ആവും. അപ്പോഴേക്കും മിഥുന മാസം പിറക്കുകയാണ്. ആ മിഥുന മാസം പിറക്കുമ്പോഴാണ് രണ്ടാമത്തെ മഴ. നമുക്ക് അത് നല്ലൊരു മഴയും കാറ്റൊക്കെ ആയിരിക്കും. മാത്രമല്ല ആ സമയത്തായിരിക്കും നല്ല വെള്ളപ്പൊക്കമായി പിന്നെ നീരുറവ വെക്കുന്ന കാലഘട്ടമായിരിക്കും അത്. അതിപ്പോൾ നമ്മൾ ഇടിയോടും കൂടിയുള്ള നല്ല കാറ്റും മഴയും ഒക്കെ ഉണ്ടാവാൻ സാധ്യത അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അതിലാണ് തിരുവാതിരയ്ക്ക് വെള്ളം പൊക്കുണ്ടായി അങ്ങനെ നമ്മൾ ഭൂമിയിൽ വെള്ളമിറങ്ങി നല്ല ഉറവുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയത്താണ് നീരുറവുണ്ടാവേണ്ടത്. ഇതിപ്പോൾ നമുക്ക് കാലം അങ്ങനെ മാറുമ്പോൾ നമുക്ക് ഈ നീരുറവ കിട്ടാൻ സാധ്യതയില്ലാത്ത അവസ്ഥയിലേക്കാണ് നമ്മൾ ഈ കാലാവസ്ഥ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി അതാണ്. രാമൻ, ഇതെങ്ങനെയാണ് കൃഷിയെ പൊതുവിൽ മനുഷ്യരുടെ ജീവിത രീതിയെ ഒക്കെ ബാധിക്കുന്നത്? ബാധിക്കുന്നുണ്ടല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വയനാട്ടിലിപ്പോൾ ഈ 6 മാസം മൂപ്പുള്ള വിത്ത്, 5 മാസം മൂപ്പുള്ള വിത്ത്, 4 മാസം 3 മാസമുള്ള മൂപ്പുള്ള വിത്തുകളൊക്കെ 6 മാസം മൂപ്പുള്ള വിത്താണെങ്കിൽ സാധാരണ നമ്മൾ പൊടി വിതയ്ക്കുന്ന സമയമൊക്കെ മാർച്ചിലൊക്കെയാണ്. മാർച്ചിൽ കുറച്ച് മഴ പെയ്യും. ആ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ പൊടി വിതയ്ക്കും. അത് മൂപ്പുള്ള വിത്തുകളായിരിക്കും. മാത്രമല്ല വിഷുവിൻ്റെ ഏകദേശം വിഷുപ്പിറ്റെന്ന് നമ്മൾ വിത്തിടും. അതും 6 മാസം മൂപ്പുള്ള വിത്തുകളാണ്. ആ വിത്തുകൾ നമ്മൾ പറിച്ച് നടുന്നത് മേടം 1-ന് വിത്തിട്ട് കഴിഞ്ഞാൽ മേടം 30-ന് നമ്മൾ ആ വിത്ത് പറിച്ചു മാറ്റും, നാട്ടിയാക്കും. ഇന്നിപ്പോൾ അത് സാധിക്കുന്നില്ല. ഇന്നിപ്പോൾ കാലാവസ്ഥ മാറിയതുകൊണ്ട് അങ്ങനെയുള്ള കൃഷികളൊക്കെ മാറുകയാണ്. മാത്രമല്ല ഇപ്പോൾ നമ്മൾ കറകൃഷിയാണെങ്കിൽ ചേന, ചേമ്പ്, കപ്പ ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൃഷികളൊക്കെ താറുമാറാവുകയാണ് ചെയ്യുന്നത്. അത് ഈ കാലാവസ്ഥൻ്റെ മാറ്റമാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കിഴങ്ങ് വർഗ്ഗമാണെങ്കിലും അതുപോലെ തന്നെ ചേന, കപ്പ എന്നുള്ള ചേമ്പുകൾ, പിന്നെ അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 6 മാസം മൂപ്പുള്ള നെൽവിത്തുകൾ, ഇതൊക്കെ നമ്മൾ താളം തെറ്റിയാണ് കൃഷി പോകുന്നത്. അങ്ങനെ താളം തെറ്റി പോകുമ്പോൾ നമ്മൾ കൃഷിയിൽ വലിയൊരു എന്താ പറയുക ഒരു വിളവ് നമുക്ക് കുറയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കിഴങ്ങാണെങ്കിൽ കിഴങ്ങിൻ്റെ വളർച്ച കുറവുണ്ടാവും. നെല്ലാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കൃഷി കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാവും. മാത്രമല്ല ഈ 6 മാസമുള്ള മൂപ്പുള്ള വിത്തുകൾ കൃഷി ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ വരുമ്പോൾ 6 മാസം മൂപ്പുള്ള വിത്തുകൾ നശിച്ചു പോകും. ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. റൈറ്റ്. വിജയകുമാർ, ആഗോളതാപനത്തിൻ്റെ ഭാഗമായി കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അത് മൺസൂണിനെ ഏത് വിധത്തിൽ ബാധിക്കുന്നു എന്നത് ശ്രീ അബ്ദുൽ ഹമീദ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ മാറ്റത്തിന് നമ്മുടെ സംഭാവന എത്രത്തോളമാണ്? കേരളത്തിൻ്റെ സംഭാവന എത്രത്തോളമാണ്? ഈ സംഭാവന കുറച്ചു കൊണ്ടുവരുന്നതിന് നാം ഏത് വിധത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്? നമുക്ക് പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ നമുക്കറിയാം ഈ മഴയും കാറ്റും ഒക്കെ ഗതിമാറി പോവുകയാണ്. 2 കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. റൈറ്റ്. രാമനിലേക്ക് വരാം. ഞാൻ ജയകുമാറിനോടാണ് ചോദിച്ചത്. ശ്രീ ജയകുമാർ, എനിക്കൊന്ന് 2 കാര്യങ്ങൾ അതിനോട് റെസ്പോണ്ട് ചെയ്യാനുണ്ട്. ഒന്ന്, മലയാളി ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കേരളത്തിൽ തന്നെ ഉപയോഗിക്കുന്ന, ഒരു ദിവസം ഉപയോഗിക്കുന്ന ഡീസൽ, പെട്രോൾ അളവെടുക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ആഘാതം എന്താണ്? നമ്മൾ ഒരു പൊതു വാഹനം ഉപയോഗിച്ചുള്ള യാത്രകളിൽ നിന്ന് മാറി സ്വകാര്യ വാഹനങ്ങളിലേക്കും അല്ലെങ്കിൽ ഒരാൾ യാത്ര ചെയ്യുന്നതിലേക്കൊക്കെ മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു ക്യുമുലേറ്റീവ് ഇമ്പാക്റ്റ് വളരെ കൂടുതലാണ്. അത് ആഗോളതാപനത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒന്ന്, നമ്മുടെ കേരളത്തിൻ്റെ നെൽവയലുകൾ മുഴുവൻ നമ്മൾ നികത്തിയിട്ടുണ്ട്. നെൽവയലുകളുടെ നികത്തൽ എന്ന് പറയുന്നത് നമ്മൾക്ക് അതൊരു കോസ്റ്റൽ വെറ്റ്ലാൻഡാണ്, അത് ഫ്ലഡ് പ്ലെയിൻ ആണ്, അതൊരു വാട്ടർ റിസർവോയറാണ്. അത്തരത്തിൽ മൾട്ടിപ്പിൾ വാല്യൂസ് ഉണ്ടായിരുന്ന ഒരു എക്കോസിസ്റ്റത്തിന്, ഒരു പാരിസ്ഥിതിക വ്യൂഹത്തിന് നമ്മൾ വളരെ എന്താ പറയുക ആന്ത്രപ്പോജനിക്കായിട്ട്, മനുഷ്യ കേന്ദ്രീകൃതമായിട്ട് അതിനെ മാറ്റിയിട്ട് ഇന്ന് അതൊരു ഒരു നെഗറ്റീവ് കോൺട്രിബ്യൂഷനുള്ള ഒരു ഭൂമിയാക്കി മാറ്റിയിട്ടുണ്ട്. അത്തരത്തിലുള്ള നമുക്ക് എണ്ണി പറയാവുന്ന ഒരുപാട് കാരണങ്ങൾ കോൺട്രിബ്യൂഷൻ ഉണ്ട്. പക്ഷേ രണ്ടാമത് എനിക്കൊന്ന് മലയാളം ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം വരുന്നത്, ഈ വരുന്ന മഴ അല്ലെങ്കിൽ ഈ ചെറിയ താളം തെറ്റലുകളെ അതിജീവിക്കാനാകാത്ത വിധത്തിൽ നമ്മളുടെ അറിവുകൾ ചതറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടനാട്ടിൽ കഴിഞ്ഞ തവണ മഴ ഒരാഴ്ച നേരത്തെ പെയ്തപ്പോഴേക്കും നമുക്ക് 200 കോടി വിളനാശമാണ്. കഴിഞ്ഞ 2 ദിവസത്തെ മഴ വയനാട്ടിൽ 6 കോടി രൂപയുടെ നാശം ഉണ്ടാക്കുന്നു. കഴിഞ്ഞ വർഷം സമ്മർ റെയിൻ ഉണ്ടായപ്പോഴേക്ക് തിരുവനന്തപുരത്ത് 5.5 കോടി രൂപയുടെ പച്ചക്കറി നാശം. എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരെ അൺപ്രിപ്പയർഡാണ്. നമുക്ക് ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ട ഒരു കാര്യമുള്ളത്, കഴിഞ്ഞ 31 വർഷമായിട്ട്
ആഗോള താപനം അല്ലെങ്കിൽ ഭൂമിയുടെ ചൂടെന്ന് പറയുന്നത് ഭൂമിയുടെ ശരാശരി ചൂടിനേക്കാളും ഉയർന്നാ നിൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ചൂട് കൂടിയ ഒരവസ്ഥയിലാണ് കഴിഞ്ഞ 30 വർഷമായിട്ട് ഭൂമിയുള്ളത്. അല്ലെങ്കിൽ കഴിഞ്ഞ ഈ വർഷമാണ് ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആംബിയൻ ടെമ്പറേച്ചർ നമ്മൾ മെഷർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് നമ്മളിതിനെ കാണണം. നമുക്കതിനെ ചെറുതായിട്ട് ഐസൊലേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതും കൂടെ അതിനോട് ചേർത്ത് വായിക്കേണ്ടി വരും. ശ്രീ ജയകുമാർ, അത് നമ്മൾ പറയുമ്പോൾ തന്നെ ഈ വക കാര്യങ്ങളിൽ എത്രത്തോളം അറിവ് പകരാൻ നമുക്ക് സാധിക്കുന്നുണ്ട്, അതിനെ നേരിടാൻ പാകത്തിൽ ജനങ്ങളെ സജ്ജരാക്കുന്നതിന് നമുക്ക് എത്രത്തോളം സാധിക്കുന്നുണ്ട്? നല്ലൊരു ചോദ്യമാണ്. കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ജനങ്ങളെ സജ്ജരാക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണം എന്നുള്ളത് കഴിഞ്ഞൊരു 25 വർഷം നടന്നതുകൊണ്ട് കേരളത്തിൽ ഇന്ന് ബോധം വളരെ കുറവാണ്. കാരണം നമ്മളിത് ഉള്ള ബോധത്തിനെ വൽക്കരിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സജ്ജരാക്കേണ്ട ഒരു കാര്യമുള്ളത് ജനത്തിനെ ഇത് ബന്ധപ്പെടുത്താനായിട്ട്. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൻ്റെ 60 വർഷത്തെ ഊഷ്മാവ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏകദേശം 4 മാസത്തോളം തിരുവനന്തപുരത്ത് 30 ഡിഗ്രിയിൽ കൂടുതൽ ചൂടുണ്ടാകാറുണ്ട്. ഇത് 1983 കണക്കാണ്. 90കൾ കഴിഞ്ഞ് 2010 ആയപ്പോഴേക്ക് തിരുവനന്തപുരത്ത് 10 മാസവും 30 ഡിഗ്രിയിൽ കൂടുതൽ ചൂടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടതിനെക്കുറിച്ച് ഒന്ന് തുറന്നിരിക്കാനായിട്ട് നമ്മൾ ചൂട് കൂടുന്നുണ്ട്, നമുക്കതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ വ്യക്തിപരമായിട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉടനെ പോകുന്ന സൊല്യൂഷൻ പുതിയ ഫാനോ പുതിയ AC-യോ അത്തരത്തിലുള്ള ഒരു സൊല്യൂഷനിലേക്ക് പോവുക എന്നുള്ളത് അത് താൽക്കാലികമായിട്ടുള്ളൊരു പരിഹാരമാണ്, നമുക്കതൊരു ശാശ്വത പരിഹാരമല്ല. അത്തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനത്തിലേക്കുള്ള ബോധം മലയാളിക്ക് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് ഇതിന് ഏറ്റവും ആശങ്കപ്പെടേണ്ട ഒരു കാര്യം. ശ്രീ ജയകുമാർ, ഒരു കാര്യം കൂടി, മണ്ണിൽ നിന്ന് ഏറെക്കുറെ മാറിപ്പോകുന്ന ഒരു സമൂഹത്തിന് ഈ സജ്ജമാക്കൽ അല്ലെങ്കിൽ ഇത്തരം താൽക്കാലിക പരിഹാരങ്ങൾക്കപ്പുറത്തേക്കുള്ളൊരു നോട്ടം അതുണ്ടാക്കുക അത് എത്രത്തോളം സാധ്യമായ കാര്യമാണ്? എനിക്ക് തോന്നുന്നു മലയാളി ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു പ്രശ്നം കേരളത്തിലുള്ളത് ഒരു മോബ് വയലൻസ് എന്നൊരു സോഷ്യോളജിയുടെ ഭാഷയിൽ, സാമൂഹ്യശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ പറയാവുന്ന ഒരു മോബ് വയലൻസിലേക്ക് മലയാള സമൂഹം നീങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ഈ താങ്കളെ സൂചിപ്പിച്ചതുപോലെ തന്നെ 86% ഭക്ഷണം പുറത്തുനിന്ന് വന്നാൽ മാത്രമേ മലയാളി കഴിക്കാൻ പറ്റുള്ളൂ. പെയ്യുന്ന വെള്ളം മുഴുവൻ ഒരു പണ്ടാണെങ്കിൽ ഒരു 60കളുടെ അവസാനം അല്ലെങ്കിൽ 70കളുടെ അവസാനമാണെങ്കിൽ ഒരു 10 ദിവസം 15 ദിവസം എടുത്ത് കടലിൽ പോകുമായിരുന്നു. ഒരു 100 വർഷം മുന്നേ ആണെങ്കിൽ 1 മാസം എടുത്ത് കടലിൽ പോകുന്ന കേരളത്തിൻ്റെ ചെരുവുകളിൽ ഇന്ന് മഴ പെയ്താൽ എക്സ്പ്രസ്സാണ്, നമ്മൾ അതിവേഗം കടലിലെത്തിക്കുകയാണ്. അതുതന്നെ ഈ മണ്ണിനെ ഊഷണമാക്കുകയും മണ്ണിൻ്റെ വെള്ളം പിടിച്ചു നിർത്താനുള്ള കഴിവ്, മണ്ണിൻ്റെ ഊഷ്മാവുകൾ കേരളത്തിൽ നമ്മൾ പൊതുവേ ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയമുള്ളത് കഴിഞ്ഞൊരു 15 വർഷമായിട്ട് നോക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ മണ്ണിൻ്റെ ഊഷ്മാവ് അല്ലെങ്കിൽ ഈ മണ്ണിൻ്റെ ഊഷ്മാവ് ഒരു 35 ഡിഗ്രിയിൽ കൂടുതലാണെങ്കിൽ ചെടികൾക്ക് താങ്ങാനാകുന്നതിനേക്കാളുള്ള സ്ട്രെസ് വരും, അതിലൊരുപാട് ഫിസിയോളജിക്കൽ ചേഞ്ചസ് ഉണ്ടാവും. കേരളത്തിൽ കഴിഞ്ഞൊരു 20 വർഷത്തോളമായിട്ട് നോക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ ഊഷ്മാവ് ഒരു 35 ഡിഗ്രിക്ക് മുകളിൽ പോയിട്ട് ഇന്നത് ഏകദേശം 50-നടുത്തുന്ന സ്ഥിതിയിലാണ് ഇന്ന് കേരളത്തിലുള്ളത്. അത് എനിക്ക് തോന്നുന്നത് ഇതൊക്കെ തന്നെ മലയാളിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വളരെ നിർഭാഗ്യവശാൽ വളരെ വലിയൊരു മാറ്റം നമ്മൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് പറയേണ്ടി വരും. റൈറ്റ്, മടങ്ങിയെത്താം. ശ്രീ അബ്ദുൽ ഹമീദ്, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു ഈ മഴ ദിനങ്ങളുടെ എണ്ണം കുറയുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ വലിയ മഴ ചെറിയ സമയം കൊണ്ട് പെയ്തൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച്, അത് കൂടുതലായി വരുന്നതിനെക്കുറിച്ച്. ഇതുണ്ടാക്കുന്ന ആഘാതം എത്രത്തോളം വലുതാണ്? ഇത് ഫ്ലാഷ് ഫ്ലഡുകൾ, അതായത് അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ഫ്ലഡുകൾ, അതുപോലെ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മരങ്ങൾ കടപുഴകി വീഴൽ, വലിയ ആൾനാശം, ഇങ്ങനെയുള്ള ദുരിതങ്ങൾ നമ്മൾ ഇങ്ങനെയുള്ള ദുരിതങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഈ സമയത്ത് വന്ന് പരിഹരിക്കാനും ഒക്കെ ഉള്ള സംവിധാനങ്ങൾ. പക്ഷേ ഇത് അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇത് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. എപ്പോഴാണ് ഇത് സംഭവിക്കാമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത നിലയിലാണ് സംഭവിക്കുന്നത്. അതിൻ്റെ തീവ്രതയുടെ കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. എന്തായാലും ഇത് നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അന്തരീക്ഷത്തിൻ്റെ സ്ഥിതിയിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മുടെ മഴയെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളിൽ വരുന്ന മാറ്റങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ നമ്മൾ അത് പർവ്വതീകരിച്ച് കാണിച്ചിട്ട് കാര്യമില്ല. അതിന് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴയുടെ ഒരു ഷിഫ്റ്റ് അത് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ ലോകത്തെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന നമ്മുടെ രാജ്യത്ത് ചിറാപുഞ്ചിയിലാണെന്ന് നമ്മൾ പറയുമ്പം തന്നെ അത് ചിറാപുഞ്ചിയിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ചിറാപുഞ്ചിയിൽ നിന്ന് 10 കിലോമീറ്റർ ഇപ്പുറം മാറി
മൗസിൻഡ്രം എന്ന സ്ഥലത്താണ് ഇപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന റെക്കോർഡ്. അതുപോലെ നമ്മുടെ ലക്കിടിയായിരുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ കിട്ടിക്കൊണ്ടിരുന്ന പ്രദേശമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നത്. കുട്ടികളോട് പണ്ട് ആൾക്കാരോട് ചോദിച്ചപ്പോൾ ലക്കിടിയാണ് ഏറ്റവും കൂടുതൽ മഴ. ഇന്നത് നേര്യമംഗലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് ജില്ലയിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഈ മഴയുടെ വിതരണത്തിലെ മഴ പെയ്യുന്ന നമ്മൾ അളന്നു നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ പല റെയിൻ ഗേജ് സ്റ്റേഷനുകളിലും ഈ മാറ്റങ്ങൾ കാണാൻ കഴിയും. ഇത് ആഗോളതാപനം കാരണം സൂക്ഷ്മ കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടല്ല, സ്ഥൂല കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ പറയും മരം മുറിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ തരത്തിൽ നമ്മൾ സൂക്ഷ്മ കാലാവസ്ഥയിൽ ബന്ധപ്പെടുത്തി പറയേണ്ടത്. പക്ഷേ ആഗോള തലത്തിൽ നടക്കുന്ന വലിയ മാറ്റങ്ങൾ അത് നമ്മുടെ ഇപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡിൽ എമിഷനിൽ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്നതിൻ്റെ അളവ് കൂടുന്നു, ഹരിതഗൃഹവാതകങ്ങൾ കൂടുന്നു, മീഥേൻ പോലുള്ള വാതകങ്ങൾ, നൈട്രസ് ഓക്സൈഡ് പോലുള്ള വാതകങ്ങൾ, ഇതെല്ലാം നമ്മൾ അന്തരീക്ഷത്തിലേക്ക് വരുന്നു. അന്തരീക്ഷം വളരെ ചലനാത്മകം. നമ്മൾ പറയുന്ന ഒരു വലിയൊരു അറ്റ്മോസ്ഫറിക് സയൻസ് എന്ന് പറയുന്ന വലിയൊരു വിഷയമാണ്. വളരെ ചലനാത്മകമായിട്ടുള്ള, വളരെ അരേഖീയമായിട്ടെന്നാ പറയുക, നോൺ ലീനിയർ ആയിട്ടുള്ള മൂവ്മെൻറ്റിൽ നടക്കുന്നത്. നമ്മൾ വിചാരിക്കും പിന്നെ കയോട്ടിക് എന്ന് പറയുന്നൊരു നമ്മൾ വിചാരിക്കും ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്ന് നമ്മൾ കണക്കൂട്ടുമ്പം ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നില്ല. അതിൻ്റെ റിവേഴ്സ്, അതിൻ്റെ നേരെ എതിർ വശയിലായിരിക്കും കാറ്റടിക്കുക, എതിർ ദിശയിലായിരിക്കാം കാര്യങ്ങൾ സംഭവിക്കുക. ഇങ്ങനെയുള്ള വളരെ സങ്കീർണമായിട്ടുള്ള ഒരു വ്യൂഹമാണ് നമ്മുടെ അറ്റ്മോസ്ഫിയർ, അന്തരീക്ഷം എന്ന് പറയുന്നത്. ഇത് നമ്മൾ വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് പ്രാദേശികമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെ ആഗോളതലത്തിൽ വരുന്ന ഈ സംഭവങ്ങളായിട്ട് ലിങ്ക് ചെയ്യാത്തിടത്തോളം നമുക്കിത് പിന്നെ ഒരു ചെറിയ പെട്ടെന്നുള്ളൊരു പ്രതിഭാസമായിട്ട് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അങ്ങനെ വരില്ല. നമുക്കിത് ആലോചിക്കേണ്ടതുണ്ട്. വളരെ വ്യാപകമായിട്ട് ചർച്ചയുണ്ട്. അന്തരീക്ഷത്തിൻ്റെ സ്ഥിതി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിനെ ഉള്ള ഇപ്പോൾ തന്നെ പച്ചൂരിയെ പോലുള്ള ശാസ്ത്രകാരന്മാർ പറയുന്നത് നമുക്ക് പിന്നെ പ്രവചിക്കാനാവാത്ത വിധം അന്തരീക്ഷ സ്ഥിതിയിൽ മാറ്റം വരും. അതങ്ങനെ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ നമ്മുടെ നിയന്ത്രണത്തിന് അപ്പുറത്തേക്ക് മാറ്റം പോയി കഴിഞ്ഞാൽ പിന്നെ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് പറയാൻ കഴിയുന്നതാണ് പച്ചൂരിയെ പോലെയുള്ള ആൾക്കാർ ഈ പിന്നെ കമ്മീഷനിൽ ഈ IPCC-യിലൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ അന്തരീക്ഷത്തിലെ കാർബൺ എമിഷൻ, അത് പല കാരണങ്ങളുണ്ട്. കാർബൺ എമിഷന് നമ്മുടെ വ്യവസായവൽക്കരണം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വാഹനങ്ങൾ പെരുകുന്നത്, വാഹനങ്ങളുടെ രീതി ഇപ്പോൾ കേരളത്തിലേക്ക് വളരെ പരിതാപകരമായിട്ടുള്ള സ്ഥിതിയാകുന്നു. നിറയെ വാഹനങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നു. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടാൻ അതിന് കാരണമാകുന്നു. അതുപോലെ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്ന ഒരു രീതി, നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഫോസിൽ ഇന്ധനം കത്തിക്കുന്നുണ്ട്. പിന്നെ പ്രകൃതിദത്തമായിട്ടുള്ള രീതിയിലുള്ള അഗ്നിപർവ്വതങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെയാണ് ഈ ആഗോള താപനത്തിലേക്ക് വലിയ തോതിൽ നയിക്കുന്ന ഘടകങ്ങൾ. പക്ഷേ മനുഷ്യരെന്ന നിലയ്ക്ക് നമ്മൾ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിൻ്റെ സങ്കീർണമായിട്ടുള്ള സ്ഥിതികളൊക്കെ മനസ്സിലാക്കി ആ രീതിയിൽ രാഷ്ട്രങ്ങൾ മുഴുവൻ ചേർന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. വ്യക്തികൾക്ക് അതിനുള്ളതായ പരിമിതികളുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കേണ്ടതുണ്ട്, ആഗോളതലത്തിൽ നടക്കേണ്ടതുണ്ട്, പ്രാദേശിക തലത്തിലുള്ള ഇതിൻ്റെ ഇങ്ങനെയുള്ള തിരിച്ചറിവുകളും ഉണ്ടാകേണ്ടതുണ്ട്. റൈറ്റ്. രാമനിലേക്ക് ഒരിക്കൽ കൂടി. ശ്രീരാമൻ, നമ്മുടെ പ്രാദേശിക രീതികളനുസരിച്ചാണെങ്കിൽ നമുക്ക് വലിയ മഴകളുണ്ടായിരുന്നു, ഞാറ്റുവേലകളുണ്ടായിരുന്നു, തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയ മഴകൾ ഉണ്ടായിരുന്നു. ഇതിലൊക്കെ തന്നെയും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാർഷിക വൃത്തിയെ വലിയ തോതിൽ ബാധിച്ചിട്ടുമുണ്ടാകണം. അതെ, എനിക്ക് തോന്നുന്നത് നേരത്തെ ജയേട്ടൻ പറഞ്ഞതുപോലെ ഈ ബാധങ്ങൾ മാത്രമല്ല. ഇപ്പം നമുക്കറിയാം, അപ്പം കെട്ടിടങ്ങൾ എന്ന് പറയുമ്പോൾ വലിയ വലിയ ബിൽഡിങ്ങുകൾ, ബാർക്ക ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ നമുക്കറിയാം വീടിൻ്റെ മുറ്റങ്ങൾ മുഴുവനും കോൺക്രീറ്റാണ്, അതുപോലെ തന്നെ ഇൻ്റർലോക്ക് ഇടുകയാണ്. അപ്പോൾ അങ്ങനെ ഈ എണ്ണ മാത്രമല്ല വിഷയം. എനിക്ക് തോന്നുന്നത് ഇവിടെ ഇപ്പോൾ ഈ ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ ഈ കുന്നുകൾ വെട്ടി നിരത്തുക, അതുപോലെ തന്നെ ചതുപ്പ് നിലകൾ നികത്തുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഭൂമിയിൽ വലിയൊരു ചൂട് അനുഭവപ്പെടുക. അപ്പോൾ അങ്ങനെ ചൂട് അനുഭവപ്പെടുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ നേരത്തെ ഈ താപനില വളരെയേറെ വർദ്ധിക്കും. അങ്ങനെ താപനില വർദ്ധിക്കുമ്പോൾ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്കൊക്കെ മാറ്റങ്ങൾ ഒരു ഭാഗത്തൂടെ അത് വരാനും സാധ്യതയുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ നമുക്ക് ഈ കാടുകളിൽ നിന്നിട്ട് നമ്മൾ ഓക്സിജൻ തന്നെ കാര്യമായിട്ട് വരുന്നില്ല. ഇപ്പോൾ കാടുകൾ വെട്ടി മാറ്റുന്നു, അതുപോലെ തന്നെ കാറ്റിൻ്റെയും മഴയുടെയും ഗതി മാറ്റുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ശരിയായ കാലാവസ്ഥ വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം എനിക്ക് തോന്നുന്നത്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 1960 അതിൻ്റെ അപ്പുറത്തെ കാലഘട്ടങ്ങൾ 50-ലൊക്കെ മിതമായ നിരക്കിൽ വേനൽ മഴ പെയ്യുന്നു. അതുപോലെ തന്നെ വേനൽ മഴ കഴിഞ്ഞ് ഇടവ പകുതി വരുന്നു.
നമുക്കറിയാം ഇടവപ്പകുതി, തുലാമാസം പകുതി, വർഷം, അതായത് ഇങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലോ. ഇടവപ്പാതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മിഥുന മാസം കോടമഴയാവും. ഇതിനൊക്കെ വലിയൊരു മാറ്റങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മാറാനുള്ള കാരണങ്ങൾ നമ്മൾ തന്നെയാണ് ഇതിനെ മാറ്റുന്നത്. മറ്റ് പ്രകൃതി തനിയെ മാറുന്നതല്ല, നമ്മൾ മനുഷ്യർ മാറ്റുകയാണ്. ഇപ്പം ബിൽഡിങ്, നേരത്തെ പറഞ്ഞ പോലെ ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ വാഹനങ്ങളാണെങ്കിൽ ഓരോ വീട്ടിലും 2-3 വാഹനങ്ങളാണ് ഓരോരുത്തർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ റോഡുകൾ, നമ്മൾ ടാറിങ്ങുകൾ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ ഇൻ്റർലോക്ക് ഇടുന്ന മുറ്റങ്ങളും ഇൻ്റർലോക്ക് ഇട്ട് വെക്കുന്നു. ഇങ്ങനെ ഒരു ഭാഗത്ത് പിന്നെ കാടുകൾ വെട്ടിമാറ്റുന്നു. അപ്പം താപനില കൂടുതൽ വർദ്ധിക്കാനേ സാധ്യതയുള്ളൂ. അങ്ങനെ താപനില വർദ്ധിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ കാലാവസ്ഥ മാറാൻ വലിയ പ്രവചനമൊന്നും അതിനാവശ്യമുണ്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൻ്റെ ആവാസ വ്യവസ്ഥ മാറുകയാണ്, അതിൻ്റെ സ്വഭാവം മാറുകയാണ്. സാധാരണ ഒരു സ്വഭാവം മാറുമ്പം എന്തായാലും ഒരു മാറ്റം അവിടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതാണ് പിന്നെ നമുക്ക് ഇന്നത്തെ കാലാവസ്ഥ ഇത്ര കണ്ട് മാറാനുള്ള ഒരു കാര്യം നടക്കുന്നത്. അപ്പോൾ അതിലെനിക്ക് തോന്നുന്നത് പൊതുജനങ്ങളെ നമ്മൾ സജ്ജമാക്കാനാണ് നമ്മൾ മുൻകൈ എടുക്കേണ്ടത്. കാരണം ഇപ്പം വാഹനങ്ങൾ ഉപയോഗിക്കുക, കെട്ടിടങ്ങളെ നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച് അതിനവരെ ബോധവാന്മാരാക്കുക. അതുപോലെ തന്നെ നമുക്ക് ചതുപ്പ് നിലങ്ങൾ, കുന്നുകൾ വെട്ടി നിരത്തുക. അതുപോലെ തന്നെ നമുക്കറിയാം പാറമടകൾ, പാറഖനനം. തീർച്ചയായും പാറഖനനൊക്കെ ഡൈനാമിട്ട് പൊട്ടിക്കുമ്പോൾ ആ നീരൊഴുക്ക് ഗതി മാറുന്നുണ്ട്. അപ്പോൾ ഈ പാറഖനനം, ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ ഇതൊക്കെ ഉണ്ട്. പണ്ട് 60-ൽ അതില്ലായിരുന്നു. 60-ൽ എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ വയനാട്ടിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വയനാട്ടിൽ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ ഓരോ വർഷം കൂടുന്തോറും ഇത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് കുറയുന്നില്ല. പക്ഷേ നമ്മൾ പൊതുജനങ്ങൾ എപ്പോഴും നമ്മളിത് പറയാറുണ്ട്, കാലാവസ്ഥ മാറ്റം വരുന്നുണ്ട്, അതുപോലെ തന്നെ വെള്ളം കുടിക്കാൻ വെള്ളമില്ല, ഭൂഗർഭജലം വരെ പറ്റുന്നു, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇത് പ്രാവർത്തികമാക്കാൻ നമ്മളാരും മുന്നോട്ട് വരുന്നില്ല. അതിലാണ് നമുക്ക് പരാജയം. റൈറ്റ്. ജയകുമാർ, അതിൻ്റെ തുടർച്ചയായി താങ്കളോട് ചോദിക്കാം. ഒപ്പം താങ്കൾ നേരത്തെ സംസാരിച്ച് നിർത്തിയതും അവിടെ തന്നെയാണ്. പെയ്യുന്ന മഴ വളരെ വേഗത്തിൽ ഒഴുകി കടലിലേക്ക് പോകുന്നത് വർദ്ധിച്ചതിൻ്റെ കാര്യങ്ങളാണ് താങ്കൾ സൂചിപ്പിച്ചത്. ആ പ്രവണതയ്ക്ക് ശക്തമായ മഴയുണ്ടാകുന്നു. നേരത്തെ ഉണ്ടായിരുന്ന മഴ രീതികളിൽ ഉണ്ടായ മാറ്റം, ശക്തമായ മഴ പെട്ടെന്ന് പെയ്തൊഴിഞ്ഞു പോകുന്നു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറിയ മഴകൾ അല്ലെങ്കിൽ ചെറിയ മഴ തുടർച്ചയായി നിൽക്കുന്ന രീതി ഇല്ലാതാകുന്നു. ഈ പ്രവണത ഭൂഗർഭജലത്തെ, ജലസ്രോതസ്സിനെ അത് എത്രത്തോളം ബാധിക്കും? തീർച്ചയായിട്ടും ബാധിക്കുമല്ലോ. സാഹചര്യത്തിൽ നമ്മൾ വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്നില്ലല്ലോ. റൈറ്റ്. ജയകുമാറിനോടാണ് ചോദ്യം. എനിക്കൊന്ന് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, കേരളം എന്നും ഒരു ഭൂഗർഭജലം ആശ്രയിച്ചല്ല കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയും കേരളത്തിൻ്റെ സമൂഹം നിലനിന്ന് പോയിട്ടുള്ളത്. നമ്മൾ സർഫസ് ഫ്ലോയിലാണ് കേരളത്തിൻ്റെ ജീവനുള്ളത്. അതുകൊണ്ട് തന്നെ ഉപരിതലത്തിലൂടെ ഉള്ള ജലപ്രവാഹം എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ പുഴകൾ, കുളങ്ങൾ, അത്തരത്തിൽ ഒരു അണ്ടർഗ്രൗണ്ട്, അല്ലെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിലെ ഡെക്കാൻ പ്ലാറ്റോകളിലേക്ക് ഒരു ഡീപ്പ് അണ്ടർഗ്രൗണ്ട് അല്ല കേരളത്തിന് ഫീഡ് ചെയ്ത വെള്ളം. ഉപരിതലത്തിലുള്ള വെള്ളവും ഉപരിതലത്തിലുള്ള ജല സംരക്ഷണ പ്രവർത്തനങ്ങളുമാണ് മലയാളി അല്ലെങ്കിൽ കേരളത്തിനെ നിലനിർത്തിയിട്ടുള്ളത്. ഈ തിരിച്ചറിവ് നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നുള്ള എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ 3-4 വർഷങ്ങൾ കൊണ്ട് തന്നെ കേരളത്തിൽ വളരെ പെട്ടെന്ന് നെൽവയലുകളുടെ നികത്തലുകൾ കൂടിയിട്ടുണ്ട്. നമ്മളെ കേരളത്തിലൊരു നെൽവയൽ നീർത്തട സംരക്ഷണ നിയമമുണ്ട്. കഴിഞ്ഞ 4 വർഷമായിട്ട് ആ നിയമത്തിന് പൂർണ്ണ നൂക്കൊത്തിയുണ്ട്. കഴിഞ്ഞ ഗവൺമെൻറ് ചെയ്യാൻ തുടങ്ങി അവർക്കും ഒന്നും ഒരു ഇച്ഛാശക്തി, ഒരു പൊളിറ്റിക്കൽ വിൽ ഇങ്ങനെയുള്ളൊരു കാര്യത്തിൽ ഇടത് വലത് വ്യത്യാസമില്ലാതെ കുറവാണെന്നുള്ളതാണ് ഒരു വലിയൊരു കേരളത്തിൻ്റെ ഒരു നിരാശപ്പെടുത്തുന്ന ഒരു അനുഭവം എന്ന് എനിക്ക് തോന്നുന്നു. 2, എനിക്ക് നേരത്തെ അബ്ദുൽ ഹമീദ് സൂചിപ്പിച്ചതുപോലെ ഈ ആഗോള താപനത്തിന് അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനത്തിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ 2 എലിമെൻറ്റ്സ് ഉണ്ട്. ഒന്ന്, നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റാത്ത രാജ്യങ്ങളുടേതായിട്ടുള്ള വലിയൊരു തലമുണ്ട്. ആ തലത്തിലേക്ക് നമുക്ക് കുറച്ചേ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിനോട് പ്രിപ്പയർഡ് ആകുക എന്നുള്ളത്, അത് കേരളത്തിൻ്റെ അന്താരാഷ്ട്ര പഠനങ്ങൾ ശരിയാണെങ്കിൽ കേരളത്തിൻ്റെ ഗ്രെയിൻ ഉൽപ്പാദനം ഒരു 30% കുറയാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ 86% പരാശ്രയം എന്നുള്ളത് ചിലപ്പോൾ ഒരു 90-95% പരാശ്രയത്തിലേക്ക് പോകും. അത്തരത്തിൽ ഒരു വലിയൊരു തരത്തിലുള്ള കേരളത്തിൻ്റെ സമഗ്രമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അതിനുവേണ്ടി നമ്മളെ എക്യുപ്പ് ചെയ്യാനും നമ്മൾ വളരെ വൈകിപ്പോയിട്ടുണ്ട്. ഇപ്പോഴും നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ വിഷയം എടുത്തിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് അന്യോന്യം തട്ടിക്കളിക്കുന്ന, യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന മലയാളി എല്ലാവരെയും പേടിപ്പെടുത്തുന്ന ഒരു സമൂഹമാണിന്ന്. റൈറ്റ്. ശ്രീ അബ്ദുൽ ഹമീദ്, ഈ ഇതുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ അതിലൊരു തീർപ്പ് ഒരു പക്ഷേ ശാസ്ത്രകാരന്മാർക്ക് പഠനത്തിന് ശേഷം മാത്രമേ എത്താൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ പോലും തീക്കാറ്റ് എന്നൊരു പ്രതിഭാസത്തെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചിരുന്നു. അത് പഠനം നടത്തി അതുതന്നെയാണോ അല്ലയോ എന്നത്
തീർപ്പാക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അതിനൊരു സാധ്യത, അത്തരമൊരു പ്രതിഭാസം ഉണ്ടാകാനുള്ളൊരു സാധ്യത, അത് പ്രത്യേകിച്ചൊരു മഴക്കാലത്താണ്, മഴ ശക്തമായി പെയ്യുന്ന കാലത്താണ് ഇത്തരമൊരു സംഭവം ഉണ്ടായി എന്ന വാർത്തകൾ വരുന്നത്. അതിനൊരു സാധ്യത കേരളത്തിലുണ്ട്. ഇതിൽ കൂടുതൽ വിശദാംശങ്ങൾ കിട്ടേണ്ടതുണ്ട്. അത് കാരണം അങ്ങനെ ഒരു തീക്കാറ്റടിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല. ഒരുപക്ഷെ ഉപ്പുവെള്ളത്തിൻ്റെ പിന്നെ ഈ തിരമാലകൾ തള്ളി കയറി ഉപ്പുവെള്ളത്തിൻ്റെ ആധിക്യം കൊണ്ട് ചെടികൾക്ക് ഒരുപക്ഷെ ഈ നിറമാറ്റങ്ങളൊക്കെ സംഭവിക്കാം. ഇനി അത് വ്യക്തമല്ല, കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ട്. അതിൽ വിശദാംശങ്ങൾ വേണം അത്തരത്തിലൊരു കാര്യത്തിൽ മറുപടി തരാം. പക്ഷേ ശ്രീ ജയകുമാർ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ ഒരു വളരെ കാലത്ത് പഠനങ്ങൾ കാണിക്കുന്നത് കേരളത്തിലെ അല്ലെങ്കിൽ തന്നെ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു ഹൈഡ്രോളജി ഒരു ശൃംഖലയാണെന്ന് പറയാം. കാരണം ഇത്രയധികം പുഴകളും ചെറു നദികളും അരുവികളും ഒക്കെ ആയിട്ട് ഉള്ള ഒരു വളരെ ഒരു കോംപ്ലക്സ് നാച്ചുറലുള്ള ഒരു ഹൈഡ്രോളജി എന്ന് ഞങ്ങൾ പറയാം. അങ്ങനെയുള്ളൊരു ഹൈഡ്രോളജി, ആ ഹൈഡ്രോളജി മെയിൻറ്റെയിൻ ചെയ്തിരുന്നത് നമ്മുടെ നെൽപ്പാടങ്ങളായിരുന്നു. അത് യാതൊരു സംശയമില്ല. നമ്മുടെ ചെറിയ ചെറിയ നീർത്തടങ്ങൾ, ആ നീർത്തടങ്ങളുടെ ഇടയിലൂടെയുള്ള ഇങ്ങനെ വളരെയധികം ശൃംഖല പോലെ കിടക്കുന്ന നമ്മുടെ നെൽപ്പാടങ്ങൾ, അതെല്ലാം നീർച്ചാലുകൾ തന്നെയായിരുന്നു. പക്ഷെ അത് മാറിയതോട് കൂടിയിട്ട് അത് നമ്മുടെ നെൽപ്പാടങ്ങളെല്ലാം തന്നെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിയ സമയത്ത് അത് പ്രത്യേകിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സ്റ്റേഡിയം നിർമ്മിക്കുക, അല്ലെങ്കിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് അതുപോലുള്ള സംവിധാനങ്ങൾ വരിക, അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റുകളും മൾട്ടിപ്ലക്സ് അങ്ങനെയുള്ള വലിയ വലിയ സംവിധാനങ്ങൾ വന്നോട് കൂടിയിട്ട് അവിടെ ഈ ഇടയ്ക്ക് ഭൂമിയിലെ അടിയിലേക്ക് ജലം ഇറങ്ങാനുള്ള സംവിധാനങ്ങളെല്ലാം നിന്നുപോയി. അതുകൊണ്ട് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം നഗരങ്ങളിലൊക്കെ അത് വലിയൊരു ഒരു പ്രശ്നം തന്നെയാണ്. പെട്ടെന്നുള്ള, അതായത് നീർച്ചാലുകൾ സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന പ്രകൃതിദത്ത നീർച്ചാലുകളെല്ലാം തന്നെ ഇന്ന് ബ്ലോക്കായിപ്പോയി. അവിടെ ആ പ്രശ്നങ്ങൾ കാരണം നമുക്ക് ഈ വയലുകളെല്ലാം അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് വയലുകളുടെ തീരത്തുള്ള പുരയിടങ്ങളിൽ ചരിവുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ അവിടെയുള്ള കിണറുകളിലേക്ക് വേണ്ട വെള്ളം കൊടുത്തിരുന്നത് ഈ നെൽപ്പാടങ്ങളും ഈ നീർച്ചാലുകളും ഒക്കെ ആയിരുന്നു. പിന്നെ മഴയുടെ രീതിയിലും കൂടെ പ്രശ്നമുണ്ട്. മഴ നിന്ന് പെയ്യുമായിരുന്നു. അങ്ങനെയായിരുന്നു കേരളത്തിൽ ഈ വർഷകാലം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഇടവപ്പാതി എന്ന് പറഞ്ഞാൽ വളരെ സമയം നിന്ന് പെയ്യുന്ന മഴകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത് പോയി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൻ്റെ തീവ്രതയിൽ മാറ്റം വന്നു, സമയത്തിലൊക്കെ മാറ്റം വന്നു, ആ പാറ്റേണിൽ തന്നെ മാറ്റം വന്നുപോയി. ഇത് കേരളത്തിൻ്റെ നമ്മുടെ ഭൂപ്രകൃതി വളരെ സങ്കീർണമാണെന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ ജനസംഖ്യ മറ്റൊരുപാട് ഘടകങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് വേറെ സ്ഥലമില്ല. കേരളം വിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കും. പണ്ട് കേരളത്തിലേക്ക് വന്ന് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ആയിരുന്നു പറഞ്ഞു കേൾക്കുന്നുണ്ട്. കേരളത്തിലേക്ക് വന്ന് താമസമായ ആൾക്കാരാണ്. ഇനി നമുക്ക് തിരിച്ചങ്ങോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് അങ്ങനെയൊന്നും ആലോചിക്കാൻ കഴിയില്ല. നമുക്ക് ഈ ഭൂമി വിട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ഭൂമിയോടുള്ള ഇതുപോലുള്ള നമ്മുടെ മണ്ണും വെള്ളവും ഈ പ്രകൃതിദത്തമായിട്ടുള്ള നമ്മുടെ എല്ലാ സംവിധാനങ്ങളും അത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നിപ്പം പറയുന്നില്ല. കാരണം വളരെയധികം മാറ്റം ഞാൻ പറഞ്ഞു. അതിൻ്റെ നമ്മൾ ഹൈഡ്രോളജിയുടെ നെറ്റ്വർക്ക് ആകെ തകർന്നു പോയിരിക്കുകയാണ്. അത് തിരിച്ചു പിടിക്കാൻ കഴിയും. പക്ഷേ തിരിച്ചു പിടിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. അതിന് നമ്മുടെ ഏറ്റവും വലിയ സംവിധാനം എനിക്ക് തോന്നുന്നു അധികാരങ്ങളൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അധികാരമുണ്ട്. ഒരു പഞ്ചായത്ത് പരിധിയിൽ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ അവിടെയുള്ള ജലവിഭവങ്ങളും മണ്ണും വായുവും ഒക്കെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം, അതുപോലെ അവിടെയുള്ള ജൈവസമ്പത്ത് സംരക്ഷിക്കാനുള്ള, കൃഷി സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമൊക്കെ ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടി ഉത്തരവാദിത്വം, അല്ലാതെ സംസ്ഥാന ഗവൺമെൻറ് മാത്രമോ കേന്ദ്ര ഗവൺമെൻറ് മാത്രം നിൽക്കുന്ന ഒരു സംഗതിയല്ല. അപ്പോൾ ആ രീതിയിലുള്ള പ്രാദേശികമായിട്ട് നമ്മുടെ വിഭവ പരിരക്ഷയിൽ ഊന്നിയിട്ടുള്ള വികസനം എന്നുള്ള ഒരു ആശയത്തിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. അവസാനമായി ജയകുമാറിലേക്ക് ഒരിക്കൽ കൂടി. ശ്രീ ജയകുമാർ, വാട്ടർഷെഡ് മാനേജ്മെൻറ്റ്, അതിലൂന്നിയുള്ള വികസന പ്രക്രിയ, ഇതേക്കുറിച്ചൊക്കെ സംസാരങ്ങളുണ്ടായിരുന്നു കേരളത്തിൽ. പക്ഷേ അതൊന്നും തുടർന്നു പോകുന്നില്ല, അല്ലെങ്കിൽ അതിന് വേണ്ടത്ര ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ഒരുപക്ഷെ അതുകൂടി ഓർമ്മിപ്പിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഈ ഘട്ടത്തിൽ നമ്മൾ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും മഴ ലഭിക്കുന്നതിലെ മാറ്റങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു മലയാളിയുടെ ഒരു ഇതിൽ നേരത്തെ ശ്രീ അബ്ദുൽ ഹമീദ് പറഞ്ഞത് വാട്ടർഷെഡ് അല്ല, അദ്ദേഹം പറഞ്ഞത് ഹൈഡ്രോളജിയാണ്. ഹൈഡ്രോളജി എന്ന് പറയുന്നത് ഒരു നീർത്തടത്തിന് അപ്പുറത്തുള്ള കുറേയും കൂടെ വലിയൊരു കാര്യമാണ്, ഒരു വലിയൊരു കൺസെപ്റ്റാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ പലതിനെയും ഒരു ന്യൂട്ടോണിയൻ റിഡക്ഷനിസം മലയാളിയുടെ ഏറ്റവും വലിയ ഒരു കൈമുതലാണ്. എന്തിനേയും നമ്മളങ്ങ് ചുരുക്കിക്കളയും. അങ്ങനെ അമിത ലഘൂകരിച്ച് പ്രശ്നത്തെ ഇല്ലാതാക്കുന്ന അത് എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ഒരു ക്ലാസിക്കൽ, അത് നമ്മുടെ പൊളിറ്റിക്കൽ ക്ലാസ് ആണെങ്കിലോ അക്കാഡമിക് സമൂഹങ്ങളാണെങ്കിലോ എക്സ്പേർട്സ് ആണെങ്കിലോ പലരും ഇപ്പോഴും ചെയ്യുന്നത് എന്തിനെങ്കിലും ലഘൂകരിച്ചില്ലാണ്ടാക്കില്ല. അത്തരത്തിലുള്ള ഒരു ലഘൂകരിച്ചില്ലാതാക്കുന്ന ഒരു കാര്യമാണ് താങ്കൾ സൂചിപ്പിച്ച നീർത്തട സംരക്ഷണം പോലുള്ള ഒരു കാര്യങ്ങളൊന്ന്. രണ്ട്, നമുക്ക് സമഗ്രത വളരെ കുറവാണ്. നമ്മൾ മഴക്കാലം വരുമ്പം
മഴവെള്ളത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചും വെള്ളപ്പൊക്കത്തിനെക്കുറിച്ച് സംസാരിക്കും. വേനൽ വരുമ്പോൾ നമ്മൾ വരൾച്ചയെക്കുറിച്ച് സംസാരിക്കും. അതിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് മറ്റു പലതിനെക്കുറിച്ച് സംസാരിക്കും. നമുക്ക് ഒരു നല്ല വേനൽ എന്ന് പറയുന്നത് വലിയൊരു വെള്ളപ്പൊക്കത്തിൻ്റെ തന്നെ മറ്റൊരു വശമാണ്. അത്തരത്തിലൊരു സമഗ്രമായ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയുടെ പരിമിതികളിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതി ലോകത്തിൽ ഇത്ര സമ്പന്നമായ മറ്റൊരു മേഖല ലോകത്ത് തന്നെ ഇല്ലെന്ന് എന്നുള്ളതാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ വലിയ സമ്പത്തുള്ള ഈ കേരളത്തിൻ്റെ സമ്പന്നത തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ നിലനിർത്താനുള്ള ഒരു ശ്രമം എല്ലാ ദിവസവും എല്ലാ സമയത്തും വേണ്ടുന്നൊരു കാര്യമാണ്. അതിൽ നമ്മൾ കാണിക്കുന്ന അമാന്തമാണ് നമ്മൾ ഈ വല്ലപ്പോഴുള്ള സമയം കൊല്ലി സാധനങ്ങളിലേക്ക് ഒരു സമൂഹം എന്നുള്ള, ഞാൻ വ്യക്തികളെ അല്ലെങ്കിൽ അല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഒരു പൊതു സമൂഹം എന്നുള്ള നിലയിൽ നമ്മൾ ഇനിയും ഇതിനെ ഉൾക്കൊള്ളാനും അതിനുള്ള കറക്റ്റീവ് അല്ലെങ്കിൽ അതിനുള്ള തിരുത്തലുകൾ നമ്മൾ തയ്യാറാവുന്നില്ല. അതിനെ പൂർണ്ണമായി നമ്മളെ വഴിതെറ്റിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ സമൂഹമാണെന്നും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. റൈറ്റ്, വളരെയധികം നന്ദി ജയകുമാർ. ഒപ്പം ഇ അബ്ദുൽ ഹമീദ്, ചെറുവയൽ രാമൻ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. ജയകുമാർ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഒരു നിരന്തരമായ ശ്രദ്ധ അല്ലെങ്കിൽ നിരന്തരമായി ഇതിനെ അഭിമുഖീകരിക്കുന്ന ഒരു സംവിധാനവും സമൂഹവുമായി മാറേണ്ടതിൻ്റെ ആവശ്യകതയാണ് സ്പെഷ്യൽ എഡിഷനും ചൂണ്ടിക്കാണിക്കുന്നത്. സ്പെഷ്യൽ എഡിഷൻ പൂർണ്ണമാകുന്നു. ഗുഡ് നൈറ്റ്, ഗുഡ് ബൈ.